ഹായ് ഗായ്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഒണ്ടാരിയോയിൽ 2 ദിവസം മുന്നേ ഉണ്ടായിരുന്ന ഒരു സ്നോ സ്റ്റോമിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ്. കാര്യം കുറച്ച് ഭീകരമൊക്കെ ആയിരുന്നെങ്കിലും ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്ത് ഒരു ഫൺ ഫിൽഡ് ഡേ ആക്കി മാറ്റിയ ഒരു ദിവസമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ഒട്ടും സ്നോ ഇല്ലായിരുന്ന സ്ഥലത്ത് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് മുട്ട് വരെ സ്നോ. റോഡ് ഏതാ, ഡ്രൈവ് ഏതാ, ലേക്ക് ഏതാ എന്ന് പോലും തിരിച്ചറിയാൻ പാടില്ലാത്ത അത്രമാത്രം സ്നോ കവേർഡായിരുന്നു. ഇത് കണ്ടപ്പോൾ ശരിക്കും പേടിനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാനും ബാച്ചും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് തന്നെ ഒരു ബോധമില്ല. നന്നായി ശരി. ഇത്ര സ്നോ ചുറ്റും കണ്ടപ്പോൾ ശരിക്കും എൻ്റെ ഒരു ചൈൽഡ് ഇൻ മീ പുറത്തു വന്നു. അതിൻ്റെയാണ് ഞങ്ങളിവിടെ കാണിച്ചു കൂട്ടുന്നത്. കാണുമ്പോൾ തോന്നും തണുപ്പില്ലേന്ന്, പക്ഷേ അത്ര തണുപ്പുണ്ടായിരുന്നില്ല. ഒരു -3 ആയിരുന്നു ടെമ്പറേച്ചർ, ബട്ട് മാനേജബിൾ ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര സുഖമായിട്ട് കളിക്കുന്നത്. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ സ്നോമാൻ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഒരു ഓർമ്മയ്ക്ക് വേണ്ടി. ബേബിയുടെ ഫസ്റ്റ് വിൻ്റർ ആണല്ലോ. കാണുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും ഇത് കാരണം കുറച്ച് ഫണ്ണല്ലാത്ത കാര്യങ്ങളും ഉണ്ട്. അതിലൊന്നാണ് നിങ്ങൾ ഈ കാണുന്നത് സ്നോ ഷവലിംഗ്. കുറേ നേരത്തെ അധ്വാനത്തിൻ്റെ ഫലമായിരുന്നു ജിജേഷിന് ഈ ഡ്രൈവേയിലെ സ്നോ മൊത്തം മാറ്റൽ. നമുക്ക് മാത്രമല്ല, കുറേ ആൾക്കാർക്ക് ഇത് അഡ്വേഴ്സായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷനൊക്കെ ശരിക്കും ബാധിച്ചായിരുന്നു 2 ദിവസം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്റ്റേ ട്യൂൺ ഫോർ മോർ വീഡിയോസ്. ബൈ.